യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാൻ എൻ്റെ മോൻ്റെ വിവാഹം കഴിയാനും വീടിൻ്റെ പണി പൂർത്തിയാവാൻ വേണ്ടിയിട്ട് ഞാൻ പറ്റാവുന്ന ആഴ്ച ജെറുസലേമിൽ വന്ന് പ്രാർത്ഥിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഫലമായി എൻ്റെ യേശു എൻ്റെ മോൻ്റെ കല്യാണം ഭംഗിയായി നടത്തി, വീടിൻ്റെ പണി പൂർത്തിയായി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. അമ്മയുടെ വളരെ കാലത്തെ ആ സ്വപ്നമായിരുന്നൊരു ഭവനവും അതുപോലെ മകൻ്റെ കല്യാണം നടക്കുക എന്നൊക്കെ ഉള്ളത് അപ്പോൾ ആ സാധിക്കാവുന്ന വെള്ളിയാഴ്ചകളൊക്കെ വന്ന് പ്രാർത്ഥിച്ചു എന്നാണ് അമ്മ നമ്മുടെ മുമ്പിൽ സാക്ഷ്യം നൽകിയത്. കർത്താവ് ജീവിതത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. അവ 2 സ്വപ്നങ്ങളും ഈശോ സാധിച്ചു കൊടുത്തിരിക്കുന്നു. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.